Hello guys, welcome to a brand new video of the ParSney Story. Hello friends, ഇന്നത്തെ വീഡിയോന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഇവിടെ സ്നോ സ്റ്റോം, അതായത് നല്ല കൊടും മഞ്ഞും കാറ്റും കൂടിയിട്ട് രാവിലെ രാത്രി തുടങ്ങിയതാണ്. ഇന്ന് ത്രൂ ഔട്ട് ഉണ്ട്. അപ്പൊ നമ്മുടെ ഈ ഏരിയയൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്താണ് ഈ സ്നോ സ്റ്റോം വന്നത്. ഇറങ്ങണ ഭാഗം തുടങ്ങി വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഇതുപോലെ വർഷങ്ങൾക്ക് ശേഷമാണ്. അതായത് നമ്മൾ വന്ന വർഷം ഇട്ട് ബൂട്ട് ഇതൊക്കെയാണ്, പിന്നെ നമ്മൾ അധികം ഉപയോഗിക്കേണ്ട വന്നിട്ടില്ല. പക്ഷേ ഈ തവണ ഒരു സ്നോ സ്റ്റോം കിട്ടി. അതോടുകൂടി അതിന്റെ രസകരമായ കുറച്ച് വീഡിയോകൾ ആൾക്കാർ കിടന്ന് കഷ്ടപ്പെടാണ്, എന്നാലും നമ്മൾ അതിനൊരു പോസിറ്റീവായിട്ട് കാണണമെന്നാണല്ലോ പറയാ, അല്ലേ? ഓഫീസിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല, കാരണം ഒരു 30 minutes ഡ്രൈവ് ഉണ്ട്, എന്തായാലും എത്താൻ പറ്റില്ല. കാരണം രാവിലെ ഫുള്ള് എന്താ പറയാ, ഫുൾ മൂടി കിടക്കായിരുന്നു. ബാക്കി അവർ ഷവൽ ചെയ്യണ വണ്ടികളൊക്കെ ഇപ്പൊ ആക്റ്റീവ് ആയി. മതി ബാക്കി വിശേഷങ്ങൾ വീഡിയോ. ഓക്കെ, സ്റ്റേ ട്യൂൺഡ്. ഒരു സാധനം മഞ്ഞ മൂടി കിടക്കുന്നുണ്ട്, തലയും കുത്തി വീഴരുതാ. നമ്മുടെ വണ്ടി ഇതില് കിടപ്പുണ്ട്. മുട്ടിന്റെ അവിടെ വരെ സ്നോ ഉണ്ട് ഇപ്പൊ. ഇതൊക്കെ ഇനി ക്ലീൻ ചെയ്തെടുക്കണമല്ലോ ഈശ്വര. അപ്പുറത്തേക്ക് പോവാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. ഞങ്ങള് രാവിലെ ഇതെന്തത് ആ വഴി പോവാൻ പറ്റുമെന്ന് തോന്നണില്ല. അയ്യോ, കാറ് അപ്പുറത്തെ വഴി പോവാം. സോ നമുക്കൊരു പണിയാം. നമുക്ക് എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങി ചുമ്മാ നമ്മുടെ ലൊക്കാലിറ്റിയിലുള്ള ഏരിയയിലൊക്കെ ഒന്ന് ചുമ്മാ നടന്നിട്ട് വരാം. എന്തായാലും നടന്നല്ല, തുഴഞ്ഞു വരാം. ഇന്ന് രാവിലെ ഒരു ഫ്രണ്ട്, അവൻ ജോലിക്ക് പോയപ്പോ ഇവിടുന്ന് 2 പ്രാവശ്യം പുറത്തു പോയി അവൻ തിരിച്ചു കയറി പോണില്ല എന്ന് പറഞ്ഞിട്ട് ഊബർ വിളിച്ച് പോകാൻ നോക്കിയപ്പോൾ ഊബർ വരണില്ല. അവസാനം അവൻ ഏതോ ട്രക്കിന് കൈ കാണിച്ചൊക്കെയാണ് അവിടെ എത്തിയെന്ന് പറഞ്ഞൊരു വീഡിയോ ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. മൊത്തം കോമഡിയാണെന്ന്. എല്ലാം ഡിലേ, ട്രാൻസിറ്റും എല്ലാം ബസ്സും എല്ലാ സാധനങ്ങളും ഡിലേ. ഇത് ആക്ച്വലി നമ്മുടെ റോഡൊക്കെ ആൾക്കാരവിടെ നിന്ന് ഷവൽ ചെയ്യാ. ഓൾറെഡി ഒരു വണ്ടി വഴി പോയിട്ടുണ്ട് ഷവൽ ചെയ്ത്, അതുകൊണ്ടാണ് ഇത്രയും. അത് ഒരു സൈഡ് മാത്രം, ഇങ്ങോട്ട് വന്നിട്ടില്ല. അതെ, ഞാനിപ്പോ ഷവൽ ചെയ്ത റോഡിലാ. ഷവൽ ചെയ്തെന്ന് പറഞ്ഞാൽ വീണ്ടും സ്നോ ആയി. ഷവൽ ചെയ്യാത്ത സൈഡിൽ ഇപ്പൊ ഇത്രയും ഡെപ്തില് ആണ്. ഹായ്. അയ്യോ, നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ വണ്ടി, അവന്റെ വണ്ടിയുടെ ഗ്ലാസ് കുറച്ച് തുറന്നു കിടക്കുക. അതിനകത്ത് ഇവിടെ സ്നോ ഇറങ്ങിയിട്ടുണ്ടാവും. അവിടെ ഒരു വണ്ടി സ്റ്റക്ക് ആയിട്ടുണ്ട്. ഇങ്ങനെ കാണാനും കളിക്കാനൊക്കെ അടിപൊളിയാണ്, പക്ഷെ അതിന്റെ ആവശ്യത്തിന് ഇറങ്ങുമ്പോഴാണ് പെട്ടു പോണേ. ഇന്ന് ജോലിക്ക് പോയവര്, വേറെ അത്യാവശ്യ കാര്യങ്ങൾക്ക് പോയവര്, ഇതാ ഒരു ഷവൽ ചെയ്യണ ഒരു വണ്ടി വരുന്നുണ്ട്. ഇങ്ങോട്ടാണെങ്കിൽ നമ്മുടെ ആരും തീരുമാനമായി. മതി മോളെ. കാനഡ വരുന്നവരെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, കാനഡയിൽ ഇതിൻ്റെ കൂടി കാര്യങ്ങളെല്ലാവരും ഓർക്കണം. വെതർ നമ്മൾ പടത്തിൽ കാണുന്ന കാനഡ പോലെയല്ല, ഒരുപാട് തണുപ്പിൻ്റെതായ കുറച്ച് വിഷയങ്ങളുണ്ട്. പക്ഷേ അത് ഇഷ്ടമുള്ളവർക്ക് കുഴപ്പമില്ല. അത് മാത്രമല്ല, നമുക്ക് വേറെ കുറേ കാര്യങ്ങൾ നോക്കുമ്പോൾ മെച്ചമുണ്ടായിട്ടാണല്ലോ നമ്മൾ ഇവിടേക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു ബെനിഫിറ്റ് പോസിറ്റീവായിട്ട് എടുക്കുക. ഇത് നമ്മളിപ്പോ റോഡിന്റെ നടുക്കി കൂടെ നടന്നു പോണേ. നേരെ നടന്നു വരുമ്പോൾ ഇതാ ഒരു കാർ കിടക്കുന്നു, വഴിയുടെ നടുക്ക് കിടക്കുന്നു. അത് ശരിയാ. ഇത് ഏതോ വണ്ടി സ്റ്റക്കായി പോയതാ, പുള്ളി അവിടെ തന്നെ ഇട്ടിട്ട് പോകുന്നു. എനിക്ക് തോന്നുന്നു അടുത്ത വീട്ടിലേതോ വണ്ടിയാന്ന് തോന്നുന്നു. കണ്ടോ, ഈ ഷവൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ ചെറിയ വഴിയിലേക്ക് കയറാൻ പറ്റില്ല. പിന്നെ ഇന്ന് വെതർ വാർണിംഗ് ഉണ്ട് ഓൾറെഡി നല്ല വെതർ വാർണിംഗ് ഉണ്ട്. രാവിലെ എനിക്കപ്പോ തന്നെ മറ്റേ വണ്ടി ചെറിയ വഴിയിലൂടെ പോകാൻ വേണ്ടിട്ട് അതിവിടെ കാണാൻ പറ്റുന്നോന്ന് അറിയില്ല. ഫ്രണ്ടിൽ ഷവല് വെച്ചിട്ട് പിക്കപ്പ് പോകുന്നുണ്ട്, ചെറിയ വഴികൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി. എന്തായാലും വെതർ വാർണിംഗ് ഉണ്ടായിരുന്നു. ആൾക്കാരെല്ലാവരും ഒരുവിധം എന്താ പറയാ, ഇതിനെ കുറിച്ച് പ്രിപ്പയർഡ് ആയിരുന്നു. ഈ അമ്മച്ചൊക്കെ എങ്ങനെ വണ്ടി പുറത്തെടുക്കാനാണ് എനിക്കറിയില്ല. അതല്ല രസം. ഇപ്പൊ അവര് പറഞ്ഞിട്ടില്ലേ,
ഹാപ്പി സ്നോ ഡേ. അതാണ് സ്പിരിറ്റ്. അയ്യോ അമ്മേ, അയ്യോ എനിക്ക് അങ്ങോട്ട് വരണമെന്നുണ്ട്. ഇപ്പൊ മുട്ടിന്റെ മുകളിൽ വരെ എത്തി. ഇത് ഫുട്പാത്തിന്റെ മുകളിൽ ആക്ച്വലി ഈ പള്ളിയുടെ സൈഡ് ഒന്നും മനസ്സിലാവണില്ല. ബേസിൽ ജോസഫിന്റെ പാട്ടിടാം നമുക്ക്. മിഴിയോരം റീൽസ് തകർക്കാം. അങ്ങനെ നമ്മള് മെയിൻ റോഡല്ല, നമ്മുടെ ഈ വഴിക്കപ്പോ ക്ലിയർ ആയി. എനിക്കാ ഇല്ല. എന്ത് വയറെന്ന് വെച്ചാൽ ദാഹം മാറോ? എന്ത് ചളിയാണ് ഇതിന്. ചോറുണ്ട്. ഈ മഞ്ഞിലങ്ങ് തല വെച്ചങ്ങ് പൂണ്ടാലോ. ഇതൊന്നും കേൾക്കാനുള്ള ത്രാണി എനിക്കില്ല. ഒരു ട്രക്ക് വരുന്നുണ്ട്. വേണ്ട, ഈ ട്രക്കാരൻ എങ്ങനെയാണ് ഓടിക്കുന്നത്? ഹായ്, ട്രക്കൊക്കെ ചുമ്മാ തെന്നി നടക്കുക. ഇതാ ഒരു ഉപ്പിട്ട് പോകുന്ന വണ്ടി വേറൊരെണ്ണം അതികൂടെ പോകുന്നുണ്ട്. എല്ലാവിധ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഷവൽ ചെയ്യുന്നുണ്ട്, ഉപ്പിടുന്നുണ്ട്, ആൾക്കാർ സ്നോ പുള്ളർ വെച്ച് മാറ്റുന്നുണ്ട്. അതെ, ആരാ പറഞ്ഞ അവിടെ കയറാൻ? പതുക്കെ അങ്ങ് പോരെ. ആ മെയിൻ റോഡ് ഏകദേശം ഇതുപോലെ അവർ ക്ലീൻ ചെയ്തു, വണ്ടികളൊക്കെ പോകുന്നുണ്ട്. മെയിൻ റോഡ് കുറച്ചുകൂടി ക്ലിയർ ആണെന്ന് തോന്നുന്നു. ആ പിന്നെ ആയിരിക്കും. അതാണ് നമ്മുടെ കോഫി ഷോപ്പ്. ഇതാ ഇതൊക്കെ നോക്കൂ. ഇവിടെ പോകാൻ പറ്റുമെങ്കിൽ പോരെ. ഞാൻ കുറച്ചുകൂടെ മര്യാദക്കുള്ള വഴി കിടന്നോളാം. പാർക്കിംഗ് സ്പോട്ടും കാര്യങ്ങളൊന്നും ആരും നോക്കിയിട്ടില്ല. കിട്ടണടത്തൊക്കെ വണ്ടി ഇട്ടിട്ട് ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ പോയേക്കുക. എനിക്ക് തോന്നുന്നു ഈ ടിമ്പിലേക്ക് വരാൻ വഴി ക്ലിയർ അല്ലാത്തതുകൊണ്ടാണ് ആരും വരാത്തതെന്ന് തോന്നുന്നു. ഇനി അടച്ചിട്ടേക്കാന്നൊന്നും അറിയില്ല. പുതിയ മാസ്ക് മാസ്കില്ലാതെ പെണ്ണുമ്പളെങ്കിൽ അങ്ങനെ കിട്ടി. ഈ ഒരു കാപ്പിക്ക് വേണ്ടിട്ട് നമ്മൾ ഇത്രയും ദൂരം നടന്നതല്ലേ. ഇതിന്റെ ഒരു സുഖം വേറെ അല്ലേ, ഈ തണുപ്പത്ത് ഈ ഒരു ചൂട് കാപ്പി. ഞാൻ ഒരെണ്ണം മേടിച്ചോളൂ, കയ്യിൽ രണ്ടെണ്ണം പിടിച്ചോണ്ട് നടക്കാൻ പാടല്ലേ. അല്ലാതെ കാശ് പോകുന്നുള്ള പേടിയൊന്നും. അങ്ങനെ അപ്പൊ നമുക്ക് തിരിച്ച് ഈ വഴി കൂടെ വീട്ടിൽ പോകും. വേറൊരു ഈ സൈഡിലൊരു വഴി. ഇവിടെ മൊത്തം ഇന്റർസെക്ഷൻസ് ആയതുകൊണ്ട് ഏതിലെ പോയാലും ഏതെങ്കിലൊക്കെ എത്താൻ പറ്റും. സ്നോ ഇല്ലാത്ത സ്ഥലത്ത് കുടിക്കാനും കമ്പ് ചാടണ. ആ ഒരു ജീപ്പ് ചെറോക്കി എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളെന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? ഈ അമ്മച്ചിനെ കണ്ടോ? ഈ അമ്മച്ചിക്ക് കണ്ടിട്ട് ഒരു 70 വയസ്സിന് മുകളിൽ എന്തായാലും ഉണ്ട്. നമ്മുടെ അവിടുത്തെ നാട്ടിലെ നല്ല ചുറുചുറുക്കായ അമ്മാമ്മമാരുടെ പോലെ ഈ അമ്മാമ്മ മിറ്റടിക്കുന്നതിന് പകരം സ്നോ ഷവലിങ്ങിൽ ഏർപ്പെട്ടിരിക്കുകയാണ് നിങ്ങൾ കാണുന്നത്. അയ്യോ, ഇനി വന്ന വഴി ഫുള്ള് തിരിച്ചടക്കണ്ടേ? അത് വേണം. ഊബർ പോലും വിളിച്ചവരാ, അറിയാവുന്നവരെയും വിളിച്ചു വരുത്താൻ പറ്റില്ല. അവരെ വെറുതെ പെടുത്തണെന്തിനാ വീട്ടിലിരിക്കുന്നവരെ. കുറച്ചുള്ളൂല്ലോ. അതെ അതെ, പക്ഷെ നടന്നിട്ട് അങ്ങനെ നീങ്ങുന്നില്ല. നല്ലോണം മസിലൊക്കെ കിട്ടാൻ കാപ്പൊക്കെ.
നമ്മൾ പോയപ്പോൾ ആകെ മഞ്ഞ് മൂടി കിടന്ന വഴിയൊക്കെ ക്ലിയറായി. ആ ട്രക്കൊക്കെ വന്ന് എല്ലാം ക്ലീൻ ചെയ്തിട്ട് പോയി. ഇപ്പൊ തന്നെ 2 ട്രക്ക് പിന്നാലെ വന്നു. അങ്ങനെ അത് ക്ലീൻ ചെയ്തിട്ട് പോയി. നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. അങ്ങനെ ഞാനൊക്കെ വയസ്സായി. നമ്മൾ തിരിച്ച് വീട്ടിലെത്തി തുഴഞ്ഞു വീട്ടിലെത്തി. തുഴഞ്ഞു കയറട്ടെ. ഇനി എനിക്ക് കാറൊക്കെ ക്ലീൻ ചെയ്യാൻ. ഹലോ, വരുന്നില്ലേ? അയ്യോ, ഞാൻ പോട്ടോ. ഓക്കെ, ബൈ ഗൈസ്, ടേക്ക് കെയർ, സീ യു, സ്റ്റേ സേഫ്, ബൈ.